വളരെ കേൾക്കാൻ ക്ലിയർ അല്ലെന്ന് പറയട്ടെ. അവിടുത്തെ മാതാജിയുടെ വഴക്കാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് 11ാമത്തെ അധ്യായം വിശ്വരൂപം. ആ വിശ്വരൂപത്തില് 26 വരെയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ കണ്ടത്. ഇനി ബാക്കിയുള്ള ശ്ലോകങ്ങളിലൂടെ എടുക്കാം. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? 26 ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടത് എന്തൊക്കെയായിരുന്നു? ഭഗവാന്റെ ആ വിശ്വരൂപം കാണാനായിട്ട്, ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ ഒരു അംശം മാത്രമേ ഈ പ്രപഞ്ചത്തില് വ്യാപിച്ചതിനെ നിലനിർത്തുന്നതെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ആ വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് അർജുനൻ. അപ്പൊ അർജുനൻ എന്നിട്ട് എന്താ പറയണത്? അങ്ങേക്ക് കരുതാണെങ്കിൽ, അതായത് ഭഗവാന്റെ ആ വിശ്വരൂപം കാണാനായിട്ട് യോഗ്യതയുണ്ടെന്ന്, ഞാൻ യോഗ്യനാണെന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ എനിക്ക് ആ വിശ്വരൂപം കാണിച്ചു തരാനാ പറയുന്നത്. അപ്പൊ ഇവിടെ അർജുനനും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധമാണ്. അപ്പൊ ആ ഗുരു ആണ് എന്ത് തീരുമാനിക്കുന്നത്? ആ ശിഷ്യന്റെ യോഗ്യത തീരുമാനിക്കുന്നത്. ആ ശിഷ്യന് ഭഗവാനെ അറിയാനായിട്ട് യോഗ്യതയുണ്ടോ എന്ന് നോക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാന്റെ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ നമുക്കറിയാം സഞ്ജയന് ദിവ്യചക്ഷുസ് കൊടുത്തത് ആരാണ്? വ്യാസദേവൻ, സഞ്ജയന്റെ ഗുരുവാണ്. അപ്പൊ ഗുരുവിലൂടെയാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുന്നത്. ഗുരുവിലൂടെയാണ് ഭഗവാനെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അവിടെ ശ്ലോകത്തില് അർജുനൻ പറയുന്നുണ്ട്, 4ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഞാൻ യോഗ്യനാണെന്ന് അങ്ങ് കരുതുന്നെങ്കിൽ എനിക്ക് ആ ഭഗവാന്റെ ആ വിശ്വരൂപം കാണിച്ചു തരാനാണ് ഭഗവാനോട് അർജുനൻ അഭ്യർത്ഥിക്കുന്നത്. അങ്ങനെ ഭഗവാൻ പറയാണ്, നീ എന്റെ വിശ്വരൂപം കണ്ടുകൊള്ളാനായിട്ട് ഭഗവാൻ പെർമിഷൻ കൊടുക്കുകയാണ്. അതായത് ആ ഗുരു പറയാണ് നീ യോഗ്യനാണെന്നുള്ളത് ഗുരു അവിടെ പറയാണ്. അങ്ങനെ അതിനുശേഷം ഭഗവാന്റെ ആ വിശ്വരൂപം, അർജുനൻ കണ്ട വിശ്വരൂപത്തെ സഞ്ജയൻ വിവരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്, അല്ലെ? സഞ്ജയൻ വിവരിക്കുന്നതായിട്ടാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് പറയുന്നത്? നമ്മൾ പറഞ്ഞു, അനേക മുഖങ്ങളും കണ്ണുകളും ദിവ്യാഭരണങ്ങളും ആയുധങ്ങളും ഒക്കെ നിറഞ്ഞതായിട്ടാണ് ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ച് പറയുന്നത്. എല്ലാ ദേവന്മാരെയും ബ്രഹ്മാവിനെയും ശിവനെയും ഋഷിമാരെയും ഒക്കെ അർജുനൻ ഭഗവാനിൽ കണ്ടതായിട്ട് പറയുന്നുണ്ട്. പിന്നെ കിരീടവും ചക്രമൊക്കെ ധരിച്ച് തേജോമയമായിട്ടാണ് എന്ത് പറയുന്നത്? ഭഗവാന്റെ ആ രൂപത്തെ കുറിച്ച് പറയുന്നത്. അപ്പൊ പിന്നെ ഭഗവാന്റെ വിശ്വരൂപം പറഞ്ഞതാണ് 3 ദിക്കിലും കാണാൻ. അതായത് ഭഗവാന്റെ വിശ്വരൂപം നമ്മൾ പറഞ്ഞു, അതായത് ദേവന്മാരുടെ ഭൂലോകത്തും പിന്നെ സ്വർഗത്തിലും, പിന്നെന്താണ് അതിനൊരു വേർഡ് പറഞ്ഞല്ലോ നമ്മള്, ഏത് ശ്ലോകത്തിലായിരുന്നത്? ദ്യാവാ പൃഥ്വി എന്നാ പറഞ്ഞത്. അതായത് ആകാശത്തിനും ഭൂമിക്കും അനന്തരമായിട്ട് ഇടയില് അങ്ങനെ 3 ലോകങ്ങളിലുള്ളവർക്ക് എന്ത് സാധിക്കുന്നുണ്ട്? ഭഗവാന്റെ ആ വിശ്വരൂപം കാണാനായിട്ട് സാധിക്കുന്നെന്ന് പറയുന്നുണ്ട്. ഇത് 3 ലോകങ്ങളും ഭയഭക്തിയോടെ ഭഗവാന്റെ ആ രൂപം കണ്ട് വിറയ്ക്കുന്നതായിട്ടാണ് പറഞ്ഞത്. പിന്നെ ദേവന്മാരും മഹർഷിമാരൊക്കെ ഭഗവാനെ സ്തുതിക്കുന്നതായിട്ടും ഭയഭക്തിയോട് കൂടി സ്തുതിക്കുന്നതും ശരണം പ്രാപിക്കുന്നതും ഒക്കെ നമ്മള് അതില് കണ്ടു. പിന്നെ എന്താ പറഞ്ഞത് ലാസ്റ്റ് ഭാഗത്തില്? പിന്നെന്താ പറഞ്ഞത്? ഭഗവാന്റെ ആ വിശ്വരൂപം കണ്ടിട്ട് എല്ലാ ലോകങ്ങളും അർജുനനും ഭയപ്പെടാൻ തോന്നി. അതായത് ഇപ്പൊ ഈ വിശ്വരൂപത്തിന്റെ ഗതി അങ്ങോട്ട് ഭഗവാൻ മാറ്റാണ്. അപ്പൊ ഇതുവരെ വിശ്വരൂപത്തെ കുറിച്ച് നന്നായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന അർജുനൻ പെട്ടെന്ന് ഭഗവാൻ പേടിയായിട്ടാണ് പറയുന്നത്. അതായത് ആ വിശ്വരൂപത്തിന്റെ ഗതി അങ്ങോട്ട് മാറാണ്. അപ്പൊ ഇവിടെ എന്ത് സംഭവിച്ചാണ്? ദ്രംഷ്ടകളൊക്കെ വരാൻ തുടങ്ങി. ആ വിശ്വരൂപം കണ്ട് പേടി ആർക്ക് അനുഭവിക്കാൻ തുടങ്ങി? അർജുനൻ അനുഭവിക്കാൻ തുടങ്ങി. അർജുനന്റെ മനഃശാന്തി നഷ്ടപ്പെടാൻ തുടങ്ങി.
അപ്പൊ അർജുനൻ ഭയന്നുപോയി ഭഗവാന്റെ ആ രൂപം കണ്ടിട്ട്. അപ്പൊ ഇനി അതെന്താണ് ആ രൂപത്തിന് മാറ്റം സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. ശ്ലോകം 26 മുതലല്ലേ നമ്മൾ എടുക്കേണ്ടത്? 28 28ഓ? അപ്പൊ ഇവിടെ പറയുന്നത് ഇതിന് മുന്നേ ഇവിടെ പറയുന്നുണ്ട് എന്ത്? അപ്പൊ ധൃതരാഷ്ട്രപുത്രന്മാര്, ഭീഷ്മര്, പിന്നെ ആരാണ്, കർണൻ, ഇവരൊക്കെ, അതായത് ഇവരുടെയിലും യോദ്ധാക്കളായിട്ടുള്ളവര്, പ്രമുഖരായിട്ടുള്ള യോദ്ധാക്കളൊക്കെ ഭഗവാന്റെ ആ ഭീകരമായിട്ടുള്ള ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോകുന്നതായിട്ടാണ് ആര് കാണുന്നത്? അർജുനൻ കാണുന്നത്. അപ്പൊ അതുവരെയാണ് നമ്മൾ നിർത്തിയത് അല്ലെ. അപ്പൊ 28ാമത്തെ ശ്ലോകം തൊട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് ആ പോകുന്നതിനെ കുറിച്ച് പറയുന്നത്. ശ്ലോകം 28. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ നദീനാം ബഹവോംബുവേഗ സമുദ്രമേവാഭിമുഖാ ദ്രവന്തി തഥാ തവാമി നരലോകവീര വിശന്തി വക്ത്രാണ്യഭിവിജ്വലന്തി. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായ്ക്കകത്തേക്ക് കടക്കുന്നു. അപ്പൊ നദികളെല്ലാം പ്രവഹിച്ചുകൊണ്ട് സമുദ്രത്തിലേക്ക് പാഞ്ഞു പോകുന്നത് പോലെയാണ് എന്ത് ചെയ്യുന്നത്? ഈ യോദ്ധാക്കളെല്ലാം അങ്ങയുടെ വായ്ക്കകത്തേക്ക് കടന്നു പോകുന്നത് എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. യഥാ പ്രദീപ്തം ജ്വലനം പതംഗ വിശന്തി നാശായ സമൃദ്ധവേഗഃ തഥൈവ നാശായ വിശന്തി ലോകാഃ തവാപി വക്ത്രാണി സമൃദ്ധവേഗഃ. ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയെരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വക്ത്രങ്ങളിൽ വീണ് നശിക്കുന്നു. അപ്പോൾ അർജുനൻ പറയുന്നത്, ഈയാമ്പാറ്റകള് എപ്രകാരമാണോ പെട്ടെന്ന് തന്നെ പറന്നു വന്നിട്ട് തീയില് വീഴുന്ന കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുന്ന തീയില് വീണ് നാശം സംഭവിക്കുന്നത്, അതേപോലെയാണ് എന്ത് സംഭവിക്കുന്നത് ഇവിടെ? ഇവരെല്ലാം അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് വീണ് നശിച്ചു പോകുന്നത് എന്നാണ് അർജുനൻ പറയുന്നത്. പിന്നെ പറയുന്നു, ലേലി ഹേസ്യാഗ്രസമാനാ സമന്ത ലോകാൻ സമഗ്രാൻ വദനേർജ്വലപ്തി തേജോഭിരാപൂര്യ ജഗത് സമഗ്രം ഭാസസ്തവോഗ്ര പ്രതപന്തി വിഷ്ണു. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തതുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോടുകൂടി അവിടുന്ന് കാണപ്പെടുന്നു. അപ്പൊ പറയുന്നത്, ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണാണ്. അപ്പൊ തീയാളുന്ന വായു കൊണ്ട് ചുറ്റുപാടുള്ള ജനങ്ങളെ മുഴുവനും വിഴുങ്ങുന്നതായിട്ടാണ് ആര് കാണുന്നത്? അർജുനൻ കാണുന്നത്. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തത് കൊണ്ട് ഉഗ്രഹം ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടി അവിടെ നിന്ന് കാണപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ ആ തേജസ് എങ്ങനെയാണ് പറയണത്? പ്രപഞ്ചത്തെ ആവരണം ചെയ്തത് കൊണ്ട് ഉഗ്രഹവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടിയാണ് എന്ത് കാണപ്പെടുന്നത്? ഭഗവാന്റെ ആ തേജസ് ഒക്കെ കാണപ്പെടുന്നത്. ആഖ്യാഹിമേകോ ഭവനുഗ്രരൂപോ നമോസ്തുതേ ദേവവര പ്രസീദ വിജ്ഞാതമിച്ഛാമി ഭവാന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തി. ദേവാതിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. ഞാൻ അങ്ങയെ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ. ആദി പുരുഷനായ അങ്ങയെ എനിക്കറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ ഇവിടെ അർജുനൻ ഭഗവാന്റെ ആ വിശ്വരൂപം വളരെ സന്തോഷത്തോടുകൂടി, ഭയങ്കര ആശ്ചര്യത്തോടു കൂടി, അത്ഭുതത്തോടു കൂടി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ആ രൂപത്തിന്റെ ഗതി അങ്ങോട്ട് മാറ്റുന്നത്. അപ്പൊ ദ്രംഷ്ടകളൊക്കെ വന്നു. പിന്നെ ഭഗവാന്റെ ആ രൂപത്തില് ഈ പറഞ്ഞ കൗരവ പക്ഷത്തുള്ളവരും പാണ്ഡവരിലെ പ്രമുഖരായിട്ടുള്ളവരെല്ലാവരും ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് പോകുന്നതായിട്ടും ഭഗവാന്റെ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ഇവരൊക്കെ ചതഞ്ഞറിയുന്നതൊക്കെ ആയിട്ട് അർജുനൻ കാണാണ്. അപ്പൊ ആ രൂപത്തിന്റെ ഗതി അങ്ങോട്ട് മാറിയപ്പോ അർജുനൻ എന്തായി? പേടിയായി. അപ്പൊ അർജുനൻ ഇവിടെ പറയുന്നത്, ദേവാതിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. ഞാൻ അങ്ങയെ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ. ആദി പുരുഷനായ അങ്ങയെ എനിക്കറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് പറയുന്നത്. പിന്നെ ഭഗവാൻ പറയാണ്, ഞാൻ ആരാണെന്നാണ് ഭഗവാൻ പറയുന്നത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃത്തോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഹൃദേപി ത്വം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിതാ നിത്യനികേഷു യോധ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളുടെയും സംഹരിക്കുന്ന
കാലമാകുന്നു ഞാൻ. അപ്പൊ എല്ലാ ലോകങ്ങളെയും സംഹരിക്കുന്ന ആരാണ് ഞാൻ? കാലമാണ്. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. അപ്പൊ ഞാൻ ആരാണ്? കാലമാണ്. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട എല്ലാ യോദ്ധാക്കളും എന്താണ്? കൊല്ലപ്പെടുമെന്നുള്ളത് ഭഗവാൻ ഇവിടെ പറയാണ്. അർജുനന് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. യുദ്ധം ചെയ്യാതിരിക്കുകയാണ് നല്ലതെന്ന് അർജുനൻ വിചാരിച്ചു. അസ്വസ്ഥതകൾ ഉണ്ടാവില്ലല്ലോ. എന്നാൽ അദ്ദേഹം പൊരുതിയില്ലെങ്കിലും ശരി, അവരെല്ലാം മരിക്കുക തന്നെ ചെയ്യുമെന്നാണ് കൃഷ്ണൻ പറയുന്നത്. അതാണ് ഭഗവാന്റെ നിശ്ചയം. അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിൽ മറ്റൊരു വിധത്തിലാകും മരണം എന്നേ ഉള്ളൂ. അപ്പോൾ അർജുനന്റെ ആഗ്രഹം എന്താണ്? യുദ്ധം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അപ്പൊ എന്താണ്? നമുക്ക് ടെൻഷൻ ഇല്ല, അസ്വസ്ഥതകളൊന്നും ഇല്ല. അപ്പൊ ഇവിടെ അർജുനനോട് ഭഗവാൻ എന്താ പറയണത്? നീ യുദ്ധം ചെയ്തില്ലെങ്കിലും അവര് മരിക്കും. അത് വേറെ ഏതെങ്കിലും വിധത്തിലാകുന്നു മാത്രമേ ഉള്ളൂ. മരണം എന്തായാലും ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണെന്നുള്ളത് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയാണ്. അവരെന്തായാലും മരിക്കുക തന്നെ ചെയ്യും. നീ പൊരുതിയാലും ഇല്ലെങ്കിലും അവർക്ക് എന്ത് സംഭവിക്കും? മരണം നിശ്ചയമാണ്. തസ്മാത് ത്വമുത്തിഷ്ഠ യശോ ലഭസോ ജിത്വാ ശത്രുൻ പുംക്ഷ രാജ്യം സമൃദ്ധം മായൈവ തേ നിഹതാ പൂർവമേവ നിമിത്ത മാത്രം ഭവ സവ്യസാചിൻ. ഭഗവാൻ എന്ത് പറയണം? അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ കേവലം ഒരായുധമാവുന്നതേയുള്ളൂ. സവ്യസാചിൻ. അപ്പൊ പറയുന്നത്, അതിനാൽ നീ എന്ത് ചെയ്യണം? നീ എഴുന്നേറ്റ് പൊരുതി യശസ് നേടാനായിട്ട് തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായിട്ട് രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പേ തന്നെ കൊന്നു കഴിഞ്ഞു. നീ ഒരു ആയുധം മാത്രമേ നീ ആകുന്നുള്ളൂ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനനോട് ഭഗവാൻ പറയുന്നത്. ഈ ഒരു സവ്യസാചിൻ എന്നാണ് അർജുനനെ ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ പൊരുതി യശസ് നേടാൻ നീ ഒരു ഉപകരണം മാത്രമാണ്. ഞാൻ എല്ലാവരെയും ഓൾറെഡി കൊന്നു കഴിഞ്ഞു. അപ്പൊ നിനക്ക് എന്ത് സാധിക്കുള്ളൂ? നിനക്ക് വെറുതെ അവിടെ ആക്ട് ചെയ്താൽ മാത്രം മതി എന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയുന്നത്. അമ്പെയ്യുന്നതിൽ വിദഗ്ധനായവനത്രേ സവ്യസാചിൻ. ശത്രു സംഹാരത്തിന് കഴിവുള്ളവനാണ് അർജുനൻ എന്നാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. നിമിത്ത മാത്രം, ഉപകരണം മാത്രമേ മാത്രമാവുക എന്നാണ് അർത്ഥം. ഈ വാക്കും അർത്ഥവത്താണ്. കുരുക്ഷേത്ര യുദ്ധവും കൃഷ്ണന്റെ പരിപാടിയുടെ നിർവഹണം അത്രേ. അർജുനൻ യുദ്ധത്തിനെതിരാണ് എങ്കിലും ഭഗവാന്റെ ഹിതമനുസരിച്ച് അദ്ദേഹത്തിന് പൊരുതേണ്ടി വരും. അങ്ങനെ അദ്ദേഹം സന്തുഷ്ടനാവും. കൃഷ്ണാവബോധം തികഞ്ഞ് ഭഗവത് സേവന നിരതനാകുന്ന ആളാണ് പൂർണ്ണ മനുഷ്യൻ. അപ്പോൾ സവ്യസാചിൻ എന്ന് പറഞ്ഞ എന്താണ്? അമ്പെയ്യുന്നതില് വിദഗ്ധനായിട്ടുള്ളവനാണ് സവ്യസാചിൻ എന്ന് പറയുന്നത്. പിന്നെ അപ്പൊ ശത്രു സംഹാരത്തിന് കഴിവുള്ളവനാണ് അർജുനൻ എന്നാണ് ഈ പേര് കൊണ്ട് ഇവിടെ സൂചിപ്പിക്കുന്നത്. പിന്നെന്താ പറയണത്? നിമിത്ത മാത്രം. നിമിത്ത മാത്രം എന്ന് വെച്ചാൽ എന്താണ്? നീ ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതെല്ലാം ആരുടെ ആസൂത്രണമാണ്? ഭഗവാന്റെ ആസൂത്രണമാണ്. കുരുക്ഷേത്ര യുദ്ധവും ഈ എല്ലാതും ആരുടെ നിയന്ത്രണത്തിലും ആസൂത്രണത്തിലാണ്? ഭഗവാന്റെയാണ്. അപ്പൊ അർജുനൻ യുദ്ധത്തിനെതിരാണ്. അർജുനന് എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന്റെ ഹിതത്തിനനുസരിച്ച് പ്രവർത്തിക്കാന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഭഗവാൻ സന്തുഷ്ടനാകും. കൃഷ്ണാവബോധം തികഞ്ഞ് ഭഗവത് സേവന നിരതനാകുന്ന ആളാണ് ആര്? പൂർണ്ണ മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തോടു കൂടി പ്രവർത്തിക്കുന്ന വ്യക്തി, ഭഗവത് സേവന നിരതനാകുന്ന വ്യക്തിയാണ് ആര്? പരിപൂർണ മനുഷ്യൻ എന്ന് പറയുന്നത്. ദ്രോണം ച ഭീഷ്മ ച ജയം ധൃതം ച കർണം തഥാ ജ്ഞാനപി യോധ വീരാൻ മയാ ഹസ്താംസ്തം ജഹീമ വ്യതിഷ്ഠ യുദ്ധസ്യ തേജാ ജേതാസിരണേ സപത്നാൻ. ഭീഷ്മൻ, ദ്രോണൻ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട. നീ പൊരുതുക മാത്രം ചെയ്താൽ മതി, ശത്രുക്കൾ തോറ്റുപോകും. എന്നിട്ട് അർജുനനോട് പറയാണ്, ഭീഷ്മരും ദ്രോണരൊക്കെ ഇപ്പോഴേ ഓൾറെഡി അവരൊക്കെ എന്തായി? അവരൊക്കെ മരിച്ചു കഴിഞ്ഞു ഓൾറെഡി. അപ്പൊ നിനക്ക് അവരെ കൊല്ലുന്നതിൽ ഇനി ദുഃഖം വേണ്ട. നീ വെറുതെ പൊരുതിയാൽ മാത്രം മതി, ശത്രുക്കളൊക്കെ തോറ്റുപോകുന്ന ഭഗവാൻ പറയാണ് അർജുനനോട്. നീ ഇവരൊക്കെ വധിക്കുന്നത് കൊണ്ടാണല്ലോ നീ പ്രയാസപ്പെടുന്നത്. ഇവരൊക്കെ ഓൾറെഡി തന്നെ ഇവരൊക്കെ എന്ത് സംഭവിച്ചു? ഇവർക്കൊക്കെ മരണം സംഭവിച്ചു എന്നുള്ളത് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ഇനി 35 മുതൽ 46 വരെയുള്ള ശ്ലോകത്തില് അർജുനന്റെ പ്രാർത്ഥന, അർജുനൻ പ്രാർത്ഥിക്കുന്നതാണ്.
സഞ്ജയ ഉവാച ഏതത് ശ്രുത്വാ വചനം കേശവസ്യ കരുതാഞ്ജലിർവേപമാനാ കിരീതി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സാഗദ്ഗതം ഭീത പ്രണമ്യ. സഞ്ജയൻ പറഞ്ഞു, ധൃതരാഷ്ട്രോട് പറയണം, എന്താണ്, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും വീണ്ടും കൈപൂക്കി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. അപ്പൊ ഭഗവാൻ ഈ പറഞ്ഞതെല്ലാം കേട്ട് അർജുനൻ വിറച്ചുകൊണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പിക്കൊണ്ട് ഭയത്തോടു കൂടി ഇടറുന്ന സ്വരത്തില് അർജുനൻ പറഞ്ഞു. എന്താണ് അർജുനൻ പറയുന്നത്? അർജുന ഉവാച സ്ഥാനേ ഋഷികേശ തവ പ്രകീർത്തിയ ജഗത് പ്രഹർഷിത്യനുരുച്യത്തെ ച രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ച സിദ്ധസംഘ. അർജുനൻ പറഞ്ഞു, ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാനെ, ഋഷികേശ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീർന്നു, അങ്ങയിൽ അനുരുക്തമാവുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. അപ്പൊ ഇവിടെ പറയുന്നത്, ഋഷികേശ, അങ്ങയുടെ തിരുനാമ കീർത്തനം കൊണ്ട് ലോകം ആനന്ദഭരിതമായി തീർന്നു, മാത്രമല്ല എല്ലാവരും അങ്ങയിൽ അനുരക്തരാവുകയും ചെയ്തു. അപ്പൊ സിദ്ധി നേടിയവര് അങ്ങയെ പ്രണമിക്കുന്നെങ്കിലും ആസുരിക സ്വഭാവത്തിലുള്ളവരെന്താണ്, അവർ അങ്ങുമെങ്ങും പായുകയാണ്. ഇത് ഉചിതമായിട്ടാണ് അർജുനൻ പറയുന്നത്. പിന്നെ പറയുന്നു, കസ്മാചതേന നമേരാത്മഹാത്മൻ ഗരീയസേ ബ്രഹ്മണോപ്യാധികർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സതത്പരം യത്. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സ്രഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്ത്യാദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല? എല്ലാ അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശയവുമായ ദേവാധിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. അപ്പൊ പറയുന്നത്, എന്തോടെ പറയുന്നത്, എല്ലാവരാലും ആരാധ്യനാണ് ഭഗവാൻ കൃഷ്ണൻ എന്നിവിടെ അർജുനൻ പറയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് എല്ലാവരും അങ്ങയെ പ്രണമിക്കാത്തത് എന്നാണ് ചോദിക്കുന്നത്. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനാണ് ഭഗവാൻ, അങ്ങാണ് ആദിമനായ സൃഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ടാണ് അവർ ഭക്ത്യാദപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായിട്ടുള്ള ദേവാധിദേവ, എല്ലാത്തിനും കാരണം, പിന്നെന്താണ്, ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. എന്നിട്ടും എന്തുകൊണ്ടാണ് എല്ലാവരും അങ്ങയെ പ്രണമിക്കാത്തത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഇങ്ങനെ കീർത്തിക്കുന്നത് കൊണ്ട് എല്ലാവരാലും ആരാധ്യനാണെന്ന് കൃഷ്ണൻ സൂചിപ്പിക്കുന്നു. സർവവ്യാപിയും ആത്മാക്കളുടെ ആത്മാവുമാണ് അദ്ദേഹം. മഹാമനസ്കതയെയും അപാരതയെയുമാണ് ഇവിടെ എന്ത് പറയുന്നത്, മഹാത്മാ എന്ന പേരുകൊണ്ട് കുറിക്കുന്നത്. അനന്തൻ എന്ന വാക്ക് ഭഗവാന്റെ സ്വാധീനതയ്ക്കും ചൈതന്യത്തിനും കീഴ്പ്പെടാത്തതായി ഒന്നും തന്നെ ഇല്ലെന്നും, ദേവേശൻ എന്ന് പറഞ്ഞാല് സർവദേവന്മാരുടെ അധിപതിയും നിയന്താവുമാണ് കൃഷ്ണൻ എന്നും സ്പഷ്ടമാക്കുന്നു. ഇവിടെ മഹാത്മാ എന്ന് പറഞ്ഞ എന്താണ് അർത്ഥാക്കുന്നത്? ഭഗവാന്റെ മഹാമനസ്കതയും അപാരതയുമാണ് കുറിക്കുന്നത്. അനന്തൻ എന്ന് പറഞ്ഞാല് ഭഗവാന്റെ സ്വാധീനതയ്ക്കും ചൈതന്യത്തിനും കീഴ്പ്പെടാത്തതായിട്ട് ആരും തന്നെ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതും, ദേവേശൻ എന്ന് പറഞ്ഞാല് സർവദേവന്മാരുടെ അധിപതിയും നിയന്താവുമാണ് ഭഗവാൻ എന്ന് സൂചിപ്പിക്കാനാണ് ഇത്തരം വാക്കുകൾ ഇവിടെ അർജുനൻ പ്രയോഗിക്കുന്നത്. 39ാമത്തെ ശ്ലോകത്തില് വായുർ നമോഗ്നിർവരുണ ശശാങ്ക പ്രജാപതിം സ്വം പ്രപിതാമഹശ്ച നമോ 38 പറഞ്ഞില്ല. 37 കഴിഞ്ഞാൽ 39 ബുക്കിലുള്ളത്. ഓക്കെ, 38 നമുക്ക് ബുക്കിന്ന് വായിക്കാം. ത്വമാദിദേവ പുരുഷ പുരാണ ത്വമസ്യ വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ച പരം ച ധാമ ത്വയാ തദം വിശ്വമനന്തരൂപ. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെ. അപ്പൊ അങ്ങ് ആരാണ്? ആദിദേവനാണ്, പുരാണ പുരുഷനാണ്, പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവുമാണ്. അറിയേണ്ടവനും അറിയുന്നവനും അങ്ങ് തന്നെയാകുന്നു. ത്രിഗുണങ്ങൾക്ക് അതീതമായ അഭയസ്ഥാനവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അനന്തരൂപ, ഈ ദൃശ്യപ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവൻ ആര് നിറഞ്ഞു നിൽക്കാണ്? ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നതാണ് എന്നാണ് ഇവിടെ
അർജുനൻ പറയുന്നതാണ് എല്ലാ ശ്ലോകങ്ങളും ഇപ്പൊ പറഞ്ഞത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, വായുർ നമോഗ്നിർവരുണാ ശശാങ്ക പ്രജാപതി സ്ത്വം പ്രപിതാമഹശ്ച നമോ നമസ്തേ തു സഹസ്രകൃത്വ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. വായുവും പരമനിയമിതാവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങ് തന്നെ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളുന്നു. അപ്പൊ പറയാണ്, വായുവും അങ്ങാണ്, പരമനിയന്താവ് അങ്ങാണ്, യമൻ അങ്ങാണ്, അഗ്നി, വരുണൻ, ചന്ദ്രൻ, പ്രജാപതി, പ്രപിതാമഹൻ എല്ലാം ആര് തന്നെയാണ്? അങ്ങ് തന്നെയാണ്. അപ്പൊ 1000 തവണയും അതിലേറെ തവണയും ഞാൻ എന്ത് ചെയ്യാണ്? അങ്ങേക്ക് പ്രണാമങ്ങള് അർപ്പിക്കുന്നു എന്നാണ് പറയുന്നത് അർജുനൻ. പ്രപഞ്ച സർഗത്തിലെ ആദി ജീവാത്മാവായ ബ്രഹ്മാവിന്റെയും പിതാവാണ് ആര്? ഭഗവാൻ കൃഷ്ണൻ. അതുകൊണ്ട് ഭഗവാൻ പ്രപിതാമഹൻ എന്നാണ് ഭഗവാനെ സംബോധന ചെയ്യുന്നത്. നമാ പുരുസ്തഥ പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവത ഏവ സർവ അനന്തവീര്യാമിത വിക്രമസ്ത്വം സർവം സമാപ്നോഷി തതോസി സർവ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസീമമായ ശക്തിയുടെ ഉടമയാണ്, ആകയാൽ അങ്ങ് എല്ലാമാണ്. അപ്പൊ അങ്ങയെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാം പ്രണമിക്കാണ്. കാരണം ഭഗവാൻ എങ്ങനെയാണ്? അതിരറ്റ ശക്തിമാനാണ്. അങ്ങയുടെ നിസീമമായിട്ടുള്ള ശക്തിയുടെ ഉടമയാണ് ആര്? ഭഗവാൻ. സർവവ്യാപിയുമാണ് അങ്ങ്. അങ്ങ് എല്ലാമാണ്. സർവവ്യാപിയുമായതുകൊണ്ട് അങ്ങ് എല്ലാമാണ്. അങ്ങയെ ഞാൻ എന്ത് ചെയ്യാണ്? മുന്നിൽ നിന്നും പിന്നിൽ നിന്നും അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും പ്രണമിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി എന്താ പറയണത്? സഖേതി മത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനതാ മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ഛാവഹാസാർത്ഥമസത്കൃതോസി വിഹാര ശയ്യാസന ഭോജുനേഷു ഏകോതവാപ്യച്യുത തത്സമക്ഷം തക്ഷാമയേ താമഹമപ്രമേയം. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്ത് മാത്രമെന്ന് കരുതി ഞാൻ അങ്ങയെ എങ്ങനെയാണ്? കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം അങ്ങയെ വിളിച്ചു സ്നേഹത്താലോ സംഭ്രാന്തിയാലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും ഞാൻ അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാൻ ഇതാ മാപ്പ് ചോദിക്കുന്നു. അപ്പോൾ അർജുനൻ എന്താണ് പറയുന്നത്? ഭഗവാനോട് പറയാണ്. കാരണം ഭഗവാനെ സുഹൃത്ത് മാത്രമായിട്ട് കരുതിയിട്ട് അങ്ങയുടെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കാതെ അർജുനൻ ഭഗവാനെ എന്താണ് ചങ്ങാതി, യാദവ, കൃഷ്ണ എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. പിന്നെന്താണ് ചെയ്തിട്ടുള്ളത്? പല സമയത്തും ഭഗവാൻ അപഹസിച്ചിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ അർജുനൻ ഭഗവാന്റെ മഹത്വങ്ങളൊന്നും അറിയാതെ ചെയ്തതാണ്. അതുകൊണ്ട് പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. ഇതൊക്കെ കേട്ടപ്പോ ഭഗവാന് മനസ്സിലായി അർജുനൻ ആകെ പേടിച്ചിരിക്കാന്നുള്ളത്. ജീവാത്മാവിന് കൃഷ്ണനോടുള്ള ബന്ധം സനാതനമാണ്, അത് മറക്കാനാവാത്തതാണെന്ന് അർജുനന്റെ പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാകുന്നു. വിശ്വരൂപത്തിന്റെ വികൃതി പൗഷ്കല്യം കണ്ടിട്ടും കൃഷ്ണനോടുള്ള മൈത്രി ബന്ധം വിസ്മരിക്കാൻ അർജുനന് കഴിയുന്നില്ല. അപ്പൊ അർജുനന് പേടിയുണ്ടെങ്കിലും ഭഗവാനോടുള്ള മൈത്രി ബന്ധം വിസ്മരിക്കാൻ ആർക്ക് കഴിയുന്നില്ല? അർജുനന് കഴിയുന്നില്ല. പിതാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജ്യസ്യ ഗുരുർഗരീയാൻ നാത്വത്സമോ സത്യഭികാകുതോന്യോ ലോകത്രയേപ്യപ്രതിമ പ്രഭാവ. ചരാചരങ്ങൾ എല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് അങ്ങ്. അപ്പൊ എല്ലാ ചരാചരങ്ങളും സർവചരാചരങ്ങളും ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ചത്തിന്റെ പിതാവാണ് അങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും ആര് തന്നെയാണ്? അങ്ങ് തന്നെയാണ്. അങ്ങേക്ക് സമാനനായോ അസമാനാവാൻ കഴിവുള്ളവനായോ ആരും തന്നെയില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? അപ്പൊ അങ്ങേക്ക് തുല്യനായിട്ടോ സമനായിട്ടോ സമനാകാൻ കഴിവുള്ളവനായിട്ടോ ആരും തന്നെയില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണ് ഉള്ളത് എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്.
അതുകൊണ്ട് തസ്മാത് പ്രണമ്യ പ്രണിധായ കായം പ്രസാദയേ തോമഹ മീശമീഠ്യം പിതേവ പുത്രസ്യ സഖേവ സഖ്യു പ്രിയാ പ്രിയായാർഹസി ദേവസ്യോഠും. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, ഞാൻ അങ്ങയെ സാഷ്ടാംഗം പ്രണമിക്കുന്നു. എന്നിൽ പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ ഒരു അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തിൽ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, ഞാൻ അങ്ങയെ സാഷ്ടാംഗം പ്രണമിക്കാണ്, എന്നിൽ പ്രസാദിക്കണം. പിന്നെ എങ്ങനെയാണ് എന്നോട് ഞാൻ ചെയ്തു പോയ പിഴകളെല്ലാം എന്നോട് ക്ഷമിക്കണം. ഒരു മകന്റെ ധിക്കാരത്തെ അച്ഛൻ ക്ഷമിക്കുന്നത് പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകം പൊറുക്കുന്നത് പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ ക്ഷമിക്കുന്നത് പോലെ എന്ത് ചെയ്യണം? ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന എല്ലാ പിഴകളും അങ്ങ് ക്ഷമിക്കണം എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. അദൃഷ്ടപൂർവം കൃഷിതോസ്മി ദൃഷ്ട ഭയേന ച പ്രവ്യതിതം മനോമേ തദേവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കുവാൻ കനിവുണ്ടാവണം. അപ്പൊ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഭഗവാന്റെ വിശ്വരൂപം. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് എന്താണ്? ഞാൻ സന്തുഷ്ടനായി. പക്ഷേ അതിന്റെ ഒപ്പം തന്നെ എനിക്ക് എന്തുണ്ട്? പേടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് മുമ്പുണ്ടായിരുന്ന അതേ രൂപം തന്നെ സ്വീകരിക്കണേന്നാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. കാരണം അർജുനൻ ആകെ പേടിച്ച് വിഷമിച്ച് നിൽക്കാണ് ഇപ്പൊ. അപ്പൊ ആദ്യത്തെ രൂപം തന്നെ കാണാനായിട്ടാണ് ഇപ്പൊ അർജുനൻ പറയുന്നത്. ഓരോ ഗ്രഹത്തിലും നാരായണാകൃതി 4 ബാഹുക്കളോട് കൂടിയതാണ്. പക്ഷെ ഓരോ കരങ്ങളിലുമുള്ള ശംഖുചക്ര ഗദാ പത്മങ്ങൾക്ക് സ്ഥാന വ്യത്യാസങ്ങൾ കാണപ്പെടും. ഇവയെ ഓരോന്നിനെയും വഹിക്കുന്നതേത് കൈ എന്നതനുസരിച്ച്, അതായത് നാരായണാകൃതിക്ക് വെവ്വേറെ നാമധേയം നൽകി വരുന്നു. എല്ലാ രൂപങ്ങളും കൃഷ്ണൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന്റെ ചതുർഭുജ നാരായണ രൂപം കാണണമെന്ന് അർജുനൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ചതുർഭുജ നാരായണ രൂപം, ഭഗവാന്റെ നാരായണ രൂപം എന്ന് പറയുന്നത് ഈ ശംഖ് ചക്ര ഗദാപത്മം അത് മാറി വരുന്ന, അതായത് ഇപ്പൊ 4 കൈ ആണല്ലോ. 4 കൈയില് മുകളിലെ 2 കൈ, താഴത്തെ 2 കൈ, വലത്ത് സൈഡിൽ 2 കൈയും ഇടത്ത് സൈഡിൽ 2 കൈ അല്ലെ. ചിലപ്പോ വലത്ത് സൈഡില് ശംഖും ഇടത്ത് കൈയില് ശംഖും ഗദ, പിന്നെ വലത്ത് കൈയില് ശംഖും ഗദയും ഇടത് കൈയില് ചക്രവും പത്മവും ഉണ്ടെങ്കിൽ ആ രൂപത്തിലുള്ള ആ രീതിയിൽ പിടിക്കുന്ന നാരായണന് പറയുന്ന പേരും, പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഇടത് കൈയിലാണ് ശംഖ് ചക്രം ഗദയും പത്മവും, വലത് കൈയിലാണെങ്കിൽ അത് വരുന്ന നാരായണന് വേറെ പേരായിരിക്കും. അതായത് ഇത് മാറുന്നതനുസരിച്ച്, ശംഖ് ചക്ര ഗദാ പത്മം മാറുന്നതിനനുസരിച്ച് ഭഗവാന്റെ നാമങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. അതനുസരിച്ചാണ് ഭഗവാന്റെ നാമങ്ങൾ മാറുന്നത്. മാധവൻ എന്നൊക്കെ പറയുന്നത് ഇത് മാറുന്നതനുസരിച്ചാണ്. അപ്പൊ അങ്ങനെ നാരായണ രൂപം കാണാനാണ് ആര് പറയുന്നത്? അർജുനൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. കിരീടിനം ഗതിനം ചക്രഹസ്തം ഇച്ഛാമി ത്വം ദ്രഷ്ടുമഹം തഥൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖുചക്ര ഗദാ പത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് കാണിച്ചു തരണം. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, എനിക്ക് അങ്ങയുടെ ഏത് രൂപം കാണണം? 4 കൈകളുള്ള, ശിരസിൽ കിരീടം, കൈകളിൽ ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയ അങ്ങയുടെ ആ രൂപം ഞാൻ കാണാൻ ആഗ്രഹിക്കാണ്. അപ്പൊ അതും എനിക്ക് കാണിച്ചു തരണം എന്നാണ് അർജുനൻ ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നത്. ഇനി ഭഗവാന്റെ ആ ശുദ്ധമായ ഭക്തർക്ക് മാത്രം ഭഗവാനെ കാണാൻ സാധിക്കുന്ന ഭഗവാന്റെ 2 കൈകളുള്ള പരമരൂപവും ആർക്ക് കാണിച്ചു കൊടുക്കാണ്? അർജുനന് കാണിച്ചു കൊടുക്കാണ്. അപ്പൊ അടുത്ത ഭാഗം ശ്രീ ഭഗവാൻ ഉവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വദന്യേന നാദൃഷ്ടപൂർവം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാണിച്ചു തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. അപ്പൊ അർജുനോട് പറയണം, നീയാണ് ഇത് ആദ്യമായിട്ട് കാണുന്നത്. നീ ഒഴികെ ഇതിനു മുമ്പ് ഇത് ആരും കണ്ടിട്ടില്ല. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർലീതമായിട്ടുള്ള, ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായിട്ടുള്ള ഭഗവാന്റെ വിശ്വരൂപം. അപ്പൊ ഈ വിശ്വരൂപം എവിടെയാണ്? ഈ ഭൗതിക പ്രപഞ്ചത്തിലാണ് ഭഗവാൻ കാണിക്കുന്നത്.
ആത്മീയ ലോകങ്ങളിലല്ല, ഈ ഭൗതിക പ്രപഞ്ചത്തിലാണത് അത് ഭഗവാൻ കാണിച്ചു തരുന്നത്. ആ രൂപം എങ്ങനെയാ പറഞ്ഞത്? ആദിമവും അവസാനമില്ലാത്തതും തേജവുമായിട്ടുള്ളതാണ് ഭഗവാന്റെ ആ വിശ്വരൂപം എന്ന് ഭഗവാനോട് പറയാണ്. അത് ഇതിനു മുമ്പ് ആരും കണ്ടിട്ടില്ല. അപ്പൊ അർജുനന് മുമ്പ് വിശ്വരൂപം ആരും കണ്ടിട്ടില്ല. പക്ഷെ അർജുനന് പ്രത്യക്ഷമായ സ്വർഗലോകങ്ങളിലും ബഹിരാകാശങ്ങളിലും വാഴുന്ന ഭക്തന്മാർക്കും കാണാൻ ഇടവന്നു. അർജുനൻ കാരണം അവർക്ക് ഇതിന് സന്ദർഭം ലഭിച്ചു. നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലെ, അർജുനന് മാത്രമല്ല കാണാൻ സാധിക്കുന്നത്, ബഹിരാകാശങ്ങളിലും സ്വർഗലോകങ്ങളിലുള്ളവർക്കും ഇത് കാണാനായിട്ട് സാധിച്ചു. നിർഭാഗ്യവശാൽ ദുര്യോധനൻ കൃഷ്ണന്റെ ശാന്തി സന്ദേശം കൈക്കൊള്ളാതിരുന്നപ്പോഴാണ് അവിടെ ഏതാണ്ട് ഇതുപോലുള്ള വിശ്വരൂപം കാണിച്ചത്. എന്നാൽ അതും അർജുനൻ യുദ്ധരംഗത്തിൽ കണ്ട രൂപവും വ്യത്യസ്തങ്ങളാണ്. ഇത് മുമ്പ് ആരും കണ്ടതല്ലെന്ന് കൃഷ്ണൻ സ്വയം സമ്മതിക്കുന്നു. അപ്പോ ഭഗവാൻ ദുര്യോധനനും എന്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്? ഭഗവാന്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഇതേപോലെയല്ല. സന്ദർഭം പറയുന്നത്, ദുര്യോധനന്റെ അടുത്ത് ഭഗവാൻ ശാന്തി സന്ദേശം കൈമാറാൻ പോകുന്ന സമയത്താണ് ദുര്യോധനന് ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നത്. പക്ഷെ അത് ഇപ്പൊ അർജുനന് കാണിച്ചു കൊടുത്ത പോലെ രൂപമല്ല. കാരണം ഇവിടെ ഭഗവാൻ എടുത്തു പറയുന്നുണ്ട്, ഈ രൂപം ഇതിനു മുന്നേ ആരും കണ്ടിട്ടില്ല എന്നുള്ളത് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. ഏവം രൂപേ ശക്യ അഹം ന ലോകേ ദൃഷ്ടം തദന്യേന കുരു പ്രവീര. ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീ അല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യായനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ രൂപം കാണാൻ സാധിക്കില്ല. അപ്പൊ അർജുനനോട് പറയാണ്, എന്റെ ഈ വിശ്വരൂപം ഇവിടെ നീ അല്ലാതെ വേറെ ആരും കണ്ടിട്ടില്ല. അപ്പൊ കുറെ വേദാധ്യായനം നടത്തിയത് കൊണ്ടോ ദാനങ്ങൾ ചെയ്തുകൊണ്ടോ തപസ് അനുഷ്ഠിച്ചത് കൊണ്ടോ യജ്ഞാനുഷ്ഠാനങ്ങളൊന്നും ചെയ്തത് കൊണ്ട് പുണ്യകർമ്മങ്ങളൊന്നും ചെയ്തത് കൊണ്ട് എന്ത് കാണാൻ സാധിക്കില്ല? ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് ആർക്കും സാധിക്കില്ല എന്നുള്ളത്, ഭൗതിക ലോകത്തിൽ ആർക്കും ഈ രൂപമൊന്നും കാണാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് ഭഗവാനടുത്ത് പറയാണ്. ഇവിടെ കൃഷ്ണനെ അവഗണിക്കുകയും അതേസമയം തന്നെ ദിവ്യ ദർശനം ലഭിക്കുകയും ചെയ്യുക എന്നത് അസാധ്യമാണ്. അപ്പൊ ഭഗവാനെ അവഗണിക്കുക, പക്ഷെ എനിക്ക് ഭഗവാന്റെ വിശ്വരൂപം കാണണം എന്ന് പറയുന്നത് എന്താണ്? അസാധ്യമായിട്ടുള്ള കാര്യമാണ്. ദൈവികത കൈവരിക്കാതെ ദിവ്യ ദർശനം സാധ്യമല്ല. നേരെ മറിച്ച് ദിവ്യ ദർശനമുള്ളവർക്ക് അർജുനൻ കണ്ടതുപോലെ വിശ്വരൂപം കാണാൻ സാധിക്കും. അപ്പൊ എന്താണ്? ദിവ്യ ദർശനം സാധിക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ദൈവികത കൈവരിക്കണം. അപ്പൊ ദൈവികതയുള്ളവർക്കാണ് എന്ത് കാണാൻ സാധിക്കുന്നത്? വിശ്വരൂപം കാണാനൊക്കെ സാധിക്കുന്നത്. മാംതേ വ്യഥാമാച വിമൂഢ ഭാവോ ദൃഷ്ടാരൂപം ഘോരമീദൃംഗമേതം വ്യപേതി ഭീതമനാ പുനസ്ത്വം തദേവ മേ രൂപമിതം പ്രവശ്യ. എന്റെ ഈ പീബൽസ് രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ നിനക്ക് എന്റെ ഈ വിശ്വരൂപം കണ്ടിട്ട് എനിക്ക് എന്ത് മനസ്സിലായി? നീ വളരെ അസ്വസ്ഥനായി സംഭ്രാന്തനായി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പൊ അത് ഇതോടെ തീരട്ടെ. ഇനി നീ സ്വസ്ഥത കൈവരിച്ചോളൂ. നിനക്ക് ഇപ്പൊ നീ ആഗ്രഹിക്കുന്ന ആ രൂപം ഏതാണ്? നാരായണ രൂപം. അത് ഞാനിപ്പോ നിനക്ക് കാണിച്ചു തരാമെന്നാണ് ഭഗവാൻ പറയുന്നത്. ഒരു ഭക്തന് വിശ്വരൂപ ദർശനത്തിൽ താല്പര്യമില്ല. അപ്പൊ ഒരു ഭക്തനെ സംബന്ധിച്ച് ഭക്തന് എന്ത് ആഗ്രഹമില്ല? വിശ്വരൂപത്തിൽ കാണാനായിട്ട് ആഗ്രഹമില്ല. ഭക്തന് ഏതാണ് ഇഷ്ടം? ഭഗവാനെ കൃഷ്ണരൂപത്തിൽ ആരാധിക്കാനാണ് ഭക്തന് ഇഷ്ടം. ഭഗവാൻ അത് ഒരാളിൽ പ്രേമഭാവനകൾ കൈമാറുവാൻ സഹായകമല്ല. ഭക്തന് വേണ്ടത് തന്റെ ആരാധനാഭരിതങ്ങളായ വികാരങ്ങളെ ഭഗവാന് നിവേദിക്കലോ പ്രേമപൂർവം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കത്തക്കവണ്ണം ദ്വിഭുജനായ ശ്രീകൃഷ്ണ രൂപം ദർശിക്കലോ ആണ്. അപ്പൊ ഭക്തൻ എന്താ ആഗ്രഹിക്കുന്നത്? ഭഗവാനെ തന്റെ ആരാധനാഭരിതങ്ങളായിട്ടുള്ള വികാരങ്ങളെ ഭഗവാനെ നിവേദിക്കാൻ സാധിക്കുക, പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കുക. അത്തരത്തിലുള്ള രൂപം കാണാനാണ് ആരാഗ്രഹിക്കുന്നത്? ഭക്തന്മാരാഗ്രഹിക്കുന്നത്. അതായത് ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപം ദർശിക്കാനാണ് ഭക്തൻ ആഗ്രഹിക്കുന്നത്. സഞ്ജയ ഉവാച ഇത്യർജുനം വസുദേവസ്തഥോക്ത സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ചാഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യ വപൂർ മഹാത്മാ. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയാണ്, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം പകർത്താനായിട്ട് ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭഗവാൻ ആദ്യം തന്നെ എന്ത് ചെയ്തു? ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു, നാരായണ രൂപം.
പിന്നെ അതിനുശേഷം ഭഗവാൻ അർജുനൻ എന്ത് ചെയ്തു? തന്റെ സാധാരണ രൂപം, ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപം അർജുനന് കാണിച്ചു കൊടുത്തു. സാധാരണ രൂപത്തിലേക്ക് വന്നു. സൗമ്യ വപു എന്ന പദം വളരെ അർത്ഥവത്താണ്. ഏറ്റവും സുന്ദരമായ ശരീരമാണ് ആര്? ശരീരമാണ് സൗമ്യ വപുസ്. ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ എല്ലാവരും കൃഷ്ണന്റെ ശാരീരിക സൗകുമാര്യത്തിൽ ആകൃഷ്ടരായി. ലോക നിയന്താവായ അദ്ദേഹം ഭക്തനായ അർജുനന്റെ ഭയം ശമിപ്പിച്ച് വീണ്ടും തന്റെ അത്യന്ത സുന്ദരമായ കൃഷ്ണരൂപം കാണിച്ചു കൊടുത്തു. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യാണ് ഇവിടെ? അർജുനന്റെ ഭയമെല്ലാം മാറ്റി അർജുനന് ഭഗവാന്റെ അതിസുന്ദരമായിട്ടുള്ള ഭഗവാന്റെ കൃഷ്ണരൂപം കാണിച്ചു കൊടുത്തു. അർജുന ഉവാച ദൃഷ്ടേദം മാനുഷം രൂപ തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്ത സചേത പ്രകൃതിം ഗതഃ. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായ ഈ മാനുഷികാകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, ഭഗവാനെ, ഞാനിപ്പോ അങ്ങയുടെ ഈ രൂപം കണ്ടപ്പോ, ഈ ഭഗവാൻ കൃഷ്ണന്റെ രൂപത്തിൽ കണ്ടപ്പോ, അങ്ങയുടെ അതിസുന്ദരമായിട്ടുള്ള ഈ രൂപം, മാനുഷികാകാരം കണ്ടപ്പോ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി എന്നിവിടെ അർജുനൻ പറയാണ്. കൃഷ്ണൻ വെറുമൊരു മനുഷ്യനാണെന്നും അദ്ദേഹത്തിലുള്ള നിർഗുണ ബ്രഹ്മമാണ് ഗീത ഉപദേശിക്കുന്നതെന്നും ഊന്നി പറയുന്നവർ വായനക്കാരെ വഴിതെറ്റിക്കുകയാണെന്നും അത് ഏറ്റവും വലിയ അനീതിയാണെന്നും ഭഗവത്ഗീത വ്യക്തമാക്കുന്നു. വിശ്വരൂപവും ചതുർഭുജനായ നാരായണ രൂപം കൈക്കൊണ്ട കൃഷ്ണനെ എങ്ങനെയാണ് നമുക്കൊരു സാധാരണ മനുഷ്യനായിട്ട് പറയാൻ സാധിക്കുന്നത്? ഭഗവാൻ ഒരു സാധാരണ വ്യക്തിയാണെങ്കിൽ ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ചതുർഭുജ രൂപം കാണിച്ചു തരുന്ന, അല്ലെങ്കിൽ വിശ്വരൂപം കാണിച്ചു തരുന്ന ശ്രീകൃഷ്ണ രൂപം കൈക്കൊള്ളുന്ന ഒരു വ്യക്തിയെ നമുക്ക് ഒരു സാധാരണ മനുഷ്യനായിട്ട് കാണാൻ സാധിക്കുമോ? ഇല്ല. പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ. മൂഢന്മാരായ ഭാഷ്യാകാരന്മാരുടെ ദീപനാളങ്ങൾ അവയ്ക്ക് ആവശ്യമില്ല. അപ്പൊ ഭഗവത്ഗീതയിലെ ഉപദേശങ്ങള് പകൽ വെളിച്ചം പോലെ വ്യക്തമായിട്ടുള്ളതാണ്. അപ്പൊ മൂഢന്മാരായിട്ടുള്ളവരെന്നാണ് പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അത് ആവശ്യമില്ല. ശ്രീ ഭഗവാനുവാച സുദുർദശമിതം രൂപം ദൃഷ്ടുവാനാസി യന്മമ ദേവാ അപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, നീ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം ഏത് രൂപാണ്? ശ്രീകൃഷ്ണ രൂപം. ഇത് കാണാനായിട്ട് വളരെ പ്രയാസമാണ്. ദേവന്മാര് പോലും എന്ത് ചെയ്യാണ്? എന്റെ ഈ രൂപത്തെ കാണാൻ അവസരം കാത്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനനോട് ഭഗവാൻ പറയുന്നത്. അപ്പൊ ദേവന്മാർക്ക് പോലും ഭഗവാനെ ശ്രീകൃഷ്ണ രൂപത്തിൽ കാണാനായിട്ട് അപൂർവമായിട്ട് സാധിക്കുന്നുള്ളത് ഭഗവാൻ ഇവിടെ പറയുന്നു. അതുകൊണ്ടാണ് സുദുർദശം എന്ന് പറയുന്നത്. അതായത് ദ്വിഭുജനായ കൃഷ്ണന്റെ സാധാരണ രൂപത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അത് കൂടുതൽ ഗോപ്യമാണെന്നും ഈ ശ്ലോകത്തിൽ പറയാണ്. ബ്രഹ്മാവ്, ശിവൻ മുതലായ ദേവന്മാർക്ക് പോലും എളുപ്പത്തിൽ കാണാൻ സാധിക്കുന്നത് എന്ത്? ഭഗവാന് ശ്രീകൃഷ്ണ രൂപത്തില്. നാഭം വേദൈർന തപസ ചോച്യ ശക്യം ഏവ വിധോ ദ്രഷ്ടും ദ്രഷ്ടവാനാസി മാം യഥാ. അതീന്ദ്രിയമായ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ ഈ ശ്രീകൃഷ്ണ രൂപം കാണണമെങ്കിൽ ദാനം ചെയ്തത് കൊണ്ടോ വേദാധ്യയനം ചെയ്തത് കൊണ്ടോ തപശ്ചര്യകൾ അനുഷ്ഠിച്ചത് കൊണ്ടോ ദാനയജ്ഞാദികൾ ചെയ്തത് കൊണ്ടൊന്നും ഭഗവാനെ ശ്രീകൃഷ്ണ രൂപത്തിൽ കാണാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടൊന്നും എന്റെ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകില്ല എന്നുള്ളത് ഭഗവാൻ എടുത്തു പറയാണ്. പിന്നെന്താ പറയണത്? ഭക്ത്യാ ത്വനന്യാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഇപ്പൊ വേദപഠനം ചെയ്തത് കൊണ്ടോ ദാനം, യജ്ഞം, തപസ് ഇതൊക്കെ ചെയ്തത് കൊണ്ട് എന്നെ ശ്രീകൃഷ്ണ രൂപത്തിൽ കാണാൻ സാധിക്കും. എന്ത് വേണം? ഭക്തി. ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ ഇപ്പൊ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുള്ളൂ. ഈ മാർഗത്തിലൂടെ മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭക്തി ഇല്ലാതെ ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ എടുത്തു പറഞ്ഞു തരാണ്.
മനുഷ്യരാശിക്ക് ഒരു അനുഗ്രഹമാണ് കൃഷ്ണാവബോധം. അതിപ്രയത്നം കൊണ്ട് മാത്രം നേടാനാവുന്ന കൃഷ്ണഭക്തിയെ ഉദാരമായി വിതരണം ചെയ്തു പോന്ന ചൈതന്യ മഹാപ്രഭുവാണ് ഏറ്റവും അധികം ദാനശീലനായ വ്യക്തിയെന്ന് രൂപഗോസ്വാമി പറയുന്നുണ്ട്. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവർക്ക് അതിനുതകും വിധം ധനം നൽകുകയാണ് ലോകത്തിൽ ഏറ്റവും മഹത്തായ ദാനം. അപ്പോൾ ഏറ്റവും വലിയ അനുഗ്രഹം മനുഷ്യരാശിയെ സംബന്ധിച്ച് എന്താണ്? കൃഷ്ണാവബോധമാണ്. കൃഷ്ണാവബോധം ആണ് ഏറ്റവും അതിപ്രയത്നം കൊണ്ട് മാത്രം നേടാവുന്ന കൃഷ്ണഭക്തിയെ ഉദാരമായി വിതരണം ചെയ്തു പോന്ന ചൈതന്യ മഹാപ്രഭുവാണ് ഏറ്റവും ദാനശീലനായിട്ടുള്ള വ്യക്തി എന്ന് രൂപഗോസ്വാമി പറയുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും എന്താണ്? കൃഷ്ണഭക്തി ഉദാരമായിട്ട് വിതരണം ചെയ്യുന്ന, അതാണ് ഏറ്റവും വലിയ ദാനശക്തി. ദാനം എന്ന് പറയുന്നത് ദാനശീലനായിട്ടുള്ള വ്യക്തിയായിട്ട് ആരെയാ പറയുന്നത്? ചൈതന്യ മഹാപ്രഭുവിന്. അപ്പൊ കൃഷ്ണാവബോധം പ്രചരിക്കുന്നവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുക, അതാണ് എന്ത്? ലോകത്തിൽ ഏറ്റവും മഹത്തായ ദാനം എന്ന് പറയുന്നത്. അതായത് എല്ലാവരുടെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ജനങ്ങളുടെ ക്ഷേമം എന്ന് പറയുന്നത് എന്താണ്? എപ്പോഴും കൃഷ്ണാവബോധം. മത്കർമ്മ കൃന്മത് പരമോ മത്ഭക്ത സംഘവർജിതഃ നിർവൈര സർവഭൂതേഷു യസ മാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. ഇപ്പൊ പറയുന്നത് ഭഗവാന്റെ ശുദ്ധഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക, എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായിട്ട് കരുതുക, സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായിട്ടും എന്നെ പ്രാപിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും മാലിന്യം കൂടാതെ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുകയും എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായിട്ടും എന്ത് ചെയ്യും? ഭഗവാനെ പ്രാപിക്കുമെന്ന് ഇവിടെ ഭഗവാൻ പറഞ്ഞു. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ ശുദ്ധ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. പിന്നെന്താണ്? കാമ്യകർമ്മങ്ങളോ ഊഹാപോഹങ്ങളോ ഒന്നും ഇല്ലാതെ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക, ജീവിതത്തിന്റെ പരമലക്ഷ്യമായിട്ട് ഭഗവാനെ കരുതുക, സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുക. അങ്ങനെയുള്ള ഭക്തന് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. ആത്മീയ അന്തരീക്ഷത്തിലുള്ള കൃഷ്ണാലോകം എന്ന ഗ്രഹത്തിൽ സർവോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനുമായി ഉറ്റ ബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നവർ കൃഷ്ണന്റെ ഈ നിർദ്ദേശത്തെ അനുസരിക്കുക തന്നെ വേണം. ഭഗവത്ഗീതയുടെ സത്ത മുഴുവൻ ഈ ശ്ലോകങ്ങളിൽ ഉൾക്കൊള്ളിട്ടുണ്ട്. അപ്പൊ ഭഗവത്ഗീതയില് നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ട്, ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണ് വേണ്ടത്? ആത്മീയ അന്തരീക്ഷത്തിലുള്ള കൃഷ്ണ ലോകം എന്ന ഗ്രഹത്തില് സർവോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനുമായിട്ട് ഉള്ള ഉറ്റം ബന്ധം നിലനിർത്താൻ, ഭഗവാനുമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർ എന്ത് വേണം? ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കണം. ഭഗവാൻ എന്തൊക്കെയാണോ പറഞ്ഞിരിക്കുന്നത് അത് നമ്മൾ അനുസരിച്ച് പോകുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനുമായിട്ടുള്ള ബന്ധം നിലനിർത്താനായിട്ട് സാധിക്കും. അതാണ് എന്തിൽ പറയുന്നത്? ഈ ഭഗവത്ഗീതയിൽ പറയുന്നത്. അതാണ് ഈ ശ്ലോകത്തില് മുഴുവനും ഉൾക്കൊള്ളിച്ചിരിക്കുന്നതും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗുരു